ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്ന വിഷയം, ഇൻക്യുബേറ്ററിൽ നമ്മൾ ഹ്യൂമിഡിറ്റി കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഹ്യൂമിഡിഫയർ ഉപയോഗിച്ചിട്ട് ചെയ്യലുണ്ട്. അപ്പം അതിലുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹ്യൂമിഡിഫയർ വെക്കുന്ന പാത്രത്തിന് അത്യാവശ്യം നല്ല വൃത്തല്ല എന്നുണ്ടെങ്കിൽ വെള്ളം പുറത്തേക്ക് തെറിച്ചിട്ട് ഇൻക്യുബേറ്ററിൽ മൊത്തത്തിൽ വെള്ളം ആവുന്ന ഒരു സാഹചര്യം വരും. അപ്പം അതിനെ വളരെ സിമ്പിളായിട്ട് എങ്ങനെ ഒഴിവാക്കുക എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നോക്കാം നമുക്ക്. അങ്ങനെ വെള്ളം തുള്ളിത്തെറിച്ച് നമ്മളെ ഇൻക്യുബേറ്റർ നാശാവാണ്ടാക്കാൻ ഏറ്റവും നല്ല സാധനമാണിത്. ഇത് നമുക്കൊക്കെ പരിചയം ഉണ്ടാവും. നമ്മളെ വീടുകളിൽ കിച്ചൺ സിങ്കിൽ നിന്ന് ഒഴിവാക്കുന്ന, അതുപോലെ ബാത്റൂമിൽ നിന്നൊക്കെ ഒഴിവാക്കുന്ന വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളത്തിന് നമ്മൾ ടാങ്കിലേക്കാണ് നമ്മളത് ഒഴിവാക്കുക. അപ്പം അതിൻ്റെ ഏതെങ്കിലും ഒരു ഏരിയയിൽ, ആ ലൈനിൻ്റെ ഏതെങ്കിലും ഒരു പോയിന്റിൽ നമ്മൾ ഇങ്ങനൊരു സംഭവം കണ്ടിട്ടുണ്ടാവും. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എയർ പാസിങ്ങിന് വേണ്ടിയിട്ടാണ്.